അലമാര ഗൈസ്, ഇത് കണ്ട കടുവയുടെ പടം. ഇവിടെ കടുവയെ പറ്റി എഴുതി വെച്ചേക്കെ. കടുവ നമ്മുടെ എന്തൊക്കെയോ. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു സെറ്റ് വ്ലോഗ്സ്. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളൊരു ചെറിയ ട്രിപ്പ് പോവുകയാണ്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ചെറിയ ട്രിപ്പ് പോകണം. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ് ഇന്ന്. ഞങ്ങൾ എങ്ങോട്ടാണ് പോകണതെന്ന് വെച്ചാൽ ഇടുക്കിയിലോട്ടാണ് പോണത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഞങ്ങൾ പെരുമേലി എത്തി. നമ്മളിന്ന് പോണ വണ്ടി എന്ന് പറയുന്നത് ഇതാണ്, ഇന്നോവ. നമ്മളിതുവരെ വ്ളോഗിൽ കാണിച്ചിട്ടില്ല. ഇത് നമ്മുടെ ഒരു വണ്ടി തന്നെയാണ്. ഇതുവരെ നമ്മൾ വ്ളോഗിൽ കാണിച്ചിട്ടില്ല. 2010 മോഡൽ ഇന്നോവയാണ്. അപ്പോൾ എൻ്റെ കൂടെയുള്ള ടീമുകളാണ് ഈ നിൽക്കുന്നത്. കണ്ടേ, ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ് എല്ലാവരും. അതാണ് എന്താണമ്മ ഫുഡ്? ഇഡലിയും സാമ്പാറും. അടിപൊളി. പിന്നെ ചപ്പാത്തിയും ചിക്കനും രണ്ടും ഉണ്ട്. ഗൈസ്, അങ്ങനെ തന്നെ ഇഡലി സാമ്പാർ, ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ട്. അത് കുറച്ച് എന്ന് വെച്ചാൽ പിന്നെ എടുക്കാമെന്ന് പറഞ്ഞ് വാവച്ച് ചപ്പാത്തിയും ചിക്കൻ കറി കഴിക്കാൻ പോകണം. അവൾക്ക് ഇഡലി സാമ്പാർ ഇഷ്ടമല്ല. അല്ലേടി, ചപ്പാത്തി ഇല്ലേ? അപ്പം ഞാൻ ഈ ഇഡ്ഡലിയും സാമ്പാറും നൈസായിട്ടൊന്ന് കഴിച്ചിട്ട് വരട്ടെ. കുറേ നാളായി ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ ഒന്ന് ഫുഡ് കഴിച്ചിട്ട്. പണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ ട്രിപ്പ് പോകുമ്പോൾ റോഡ് സൈഡിൽ നിന്ന് ഫുഡ് കഴിക്കുന്നത്. ഇപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ റോഡ് സൈഡിൽ നിന്ന് ഫുഡ് കഴിക്കുന്നത്. നല്ലാത്തൊരു നൊക്ലാച്ചിയ എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളും ഇങ്ങനെ റോഡ് സൈഡിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടാകും. നല്ല വൈബാണ്. എൻ്റെ തൊട്ട് ഫ്രണ്ട് എൻ്റെ കൃഷിക്കുള്ള എന്തോ സെറ്റപ്പൊക്കെ ചേട്ടേക്കുന്ന സ്ഥലമാണ്. അപ്പോൾ പറഞ്ഞ് മുറടിപ്പിക്കുന്നില്ല. ഞാൻ തിന്നിട്ട് വരട്ടെ, നല്ല വിശപ്പുണ്ട്. പോയി പോരാ ഗൈസ്. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് അപ്ഡേറ്റ് ആയി. ഇതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്ന 2-3 പീസുകൾ ചിക്കനാണ്. അല്ലേ എളിയ? നമ്മൾ ചെറുതായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്തു. അപ്പോൾ ഇഡലിയും സാമ്പാറും ചിക്കനും അതാ വരുന്ന, ചപ്പാത്തിയും ചിക്കനും. മകളെ വേണ്ടെങ്കിൽ വിളിക്കണേ. വാച്ചി 2 വാക്ക് പറഞ്ഞിട്ട് പോകും. അയ്യോ, പറയണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ അടിച്ചു കഴിഞ്ഞല്ലേ എളിയ? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? വൈബ് ഫുഡല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു? അയ്യോ, അവിടെ പിന്നെ ചോദിക്കണ്ടല്ലേ. അപ്പം ഫുഡ് അടിച്ചിട്ട് ഇനിയിപ്പം അളിയൻ വണ്ടി എടുക്കും. അളിയ ചലോ, എവിടെയെങ്കിലും പോകും. അപ്പോൾ ഫുഡ് അടിച്ചിട്ട് നമ്മളിനി മുന്നോട്ട് പോട്ടെ. ചലോ ഇടുക്കി. ഇനി ഇടുക്കി ചെന്നിട്ട് ബാക്കി കാണാം. ഇനി പോണ വഴിക്ക് ഇടയ്ക്ക് എവിടെയെങ്കിലും നിർത്തുമെങ്കിൽ അതും കാണിച്ചു തരാം. നമുക്ക് മുമ്പോട്ട് പോകാം. അങ്ങനെ കഴിച്ച് ഞങ്ങൾ താണ്ടെ വരുന്ന വഴി ചെറുതായിട്ട് പിന്നെ ചായ കുടിക്കാൻ നിർത്തി. മക്കളെ, നിനക്ക് ചായ വേണ്ടേടി? എന്ത്? ബിങ്കോ. ഞാനും മേടിച്ചൊരു ചുമന്ന ബിങ്കോ. ഇതാണ്ട ഇത് ചായ. ഒരു കാട് ഏരിയയിൽ ചായയും ബിങ്കോയും അല്ലേ? നൈസ് കോമ്പിനേഷൻ. ചായ സൂപ്പറാട്ടോ, അടിപൊളി ചായയാണ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ വെള്ളച്ചാട്ടത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെ വെള്ളച്ചാട്ടത്തിൽ വന്നപ്പോഴാണ് വേറൊരു സംഭവം കണ്ടത്. വെള്ളമില്ലാത്തൊരു വെള്ളച്ചാട്ടമാണ് ഗുയ്സ് ഇവിടെ നിന്നുള്ളത്. ഈ സ്ഥലം എവിടെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെങ്കിൽ നോക്കിക്കോ. നമ്മുടെ ചാർലി സിനിമയിൽ നമ്മുടെ ദുൽഖറൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലമാണിത്. ചാർലി സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായ വെള്ളച്ചാട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കണ്ട, ബട്ട് വെള്ളമില്ല ഗൈസ്. ഇത് കണ്ട, ഇവിടെ പണ്ട് ഇതിന് മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ മുമ്പ് വന്നപ്പോൾ ഇവിടെ നല്ല വെള്ളമായിരുന്നു, അടിപൊളി വെള്ളച്ചാട്ടമായിരുന്നു. പക്ഷേ ഒരു രക്ഷയില്ല, വെള്ളമില്ല. പക്ഷേ സ്പോട്ട് കൊള്ളാം. ഇവിടെ നൈസ് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ട, വണ്ടികളൊക്കെ ശരിക്കും ഇറങ്ങി വരുന്നുണ്ട്. നിർഭാഗ്യമെന്ന് പറയട്ടെ, വെള്ളമില്ല. അപ്പോൾ എന്തായാലും വെള്ളച്ചാട്ടം കാണാൻ പറ്റിയില്ല. നമുക്ക് നേരെ ഇനി അടുത്ത സ്പോട്ടിലോട്ട് പോകാം. അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇച്ചിരി അങ്ങോട്ട് പോകാം. പാഞ്ചാലിമേട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് പോകാം. അവിടെ പോയിട്ട് നോക്കാം ഇനി അവിടെ എന്തുണ്ടെന്ന്. അങ്ങനെ ഗൈസ്, നമ്മുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷനായ പാഞ്ചാലിമേട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ
ഇടുക്കിയിലെ ചെടി മോഷണ കേസിലെ പ്രധാന പ്രതിയാണ് നിൽക്കുന്നത്. ഇവിടെ ഈ മൊട്ടക്കുന്നിൻ്റെ മേളിൽ വന്നിട്ടും ചെടി മോഷ്ടിക്കുകയാണ്. കണ്ട എന്തോ മോഷ്ടിക്കാൻ പോവുകയാണ്. നല്ല തണുപ്പ്, ഇത്രയും വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പ്. അപ്പോൾ അതിൻ്റെ പാഞ്ചാലിമേട്ടി വന്നുള്ള ചെടി ഒടിക്കലും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചെടിയൊക്കെ ഒടിച്ചിട്ട് ഇവിടുത്തെ അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോകണം. അവിടെയാണ് വേറെ കിടുക്കൻ വ്യൂ ഉള്ളത്. അപ്പോൾ അതും കണ്ടിട്ട് നമുക്ക് പയ്യെ ഇനി അടുത്ത സ്പോട്ട് എന്ന് പറഞ്ഞാൽ പരുന്തുംപാറയാണ്. അപ്പോൾ ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് നേരെ പരുന്തുംപാറയിലോട്ട് പോകാം. അപ്പോൾ ചലോ, ഈ സ്ഥലപ്പേരെന്തായിരുന്നു? പാഞ്ചാലിമേട്. ചലോ പാഞ്ചാലിമേട് നമുക്ക് വ്യൂ കാണാൻ പോകാം. അമ്മ പോലീസ് ഓടിക്കോ. ഇതാണ് ഇവിടുത്തെ അമ്പലത്തിൻ്റെ ആർച്ച്. ഈ അമ്പലത്തിലോട്ടാണ് ഇപ്പോൾ പോകാൻ പോണത്. സൈലന്റ് ഏരിയ. നിങ്ങൾ വലിച്ചെറിയുന്ന മാലിന്യം മറ്റൊരാൾ വൃത്തിയാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസം കൊണ്ട് എന്ത് പ്രയോജനം? കറക്റ്റ്. കൊണ്ടുവന്ന മാലിന്യങ്ങളൊക്കെ ഇവിടെ വലിച്ചെറിഞ്ഞിട്ട് പോയല്ലേ. അതാ ഒരു വഴി ഇങ്ങനെ കണ്ട് നമുക്കപ്പം അവരെല്ലാം അങ്ങോട്ട് പോയി നമുക്ക് ഇതെന്താണെന്ന് നോക്കാം. മോനെ സെറ്റ്. അടിപൊളി ചേട്ടാ വ്യൂ. ക്യാമറ കാണുമ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നൈസ് വ്യൂ. സൂപ്പർ. അവിടെയാണ് അപ്പോൾ ആൾക്കാർ പോണത്. നമുക്കപ്പോൾ അങ്ങോട്ട് നടന്നു നോക്കാം ഗൈസ്. ഞാനിപ്പോൾ നടന്നു വന്നപ്പോൾ ഇവിടെ കണ്ടൊരു സാധനം ഇവിടെ കയറി ഇരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഇതാക്കാം. നല്ല കാറ്റുണ്ടാക്കി അതുകൊണ്ട് ഓടി എത്രത്തോളം ക്ലിയർ ആകുമെന്ന് എനിക്കറിയത്തില്ല. ഇതിൽ മൈക്കില്ല, അതുകൊണ്ട് ഓടി എത്രത്തോളം ക്ലിയർ ആകുമെന്ന് അറിയത്തില്ല. നല്ല കാറ്റടിക്കുന്നു. തണുത്ത കാറ്റ് പോയി വെയിലത്ത്. ഇതാണ് ഇതിൻ്റെ അകത്തത്തെ. ഞാൻ ഇവിടുത്തെ കാഴ്ച കണ്ടിട്ട് ഞാൻ ഇല്ല കാണുന്ന മൊട്ടക്കുന്നിൻ്റെ മേളിൽ നടന്നു കയറാൻ പോകണേ. അവരെ ആരെയും വിളിച്ചിട്ട് ആരും വരുന്നില്ല. എല്ലാവരും അണഞ്ഞ് ഞാനും ചത്താണെന്നിരിക്കും. കുറേ ഉണ്ട് നടക്കാൻ. എന്നാലും എനിക്കൊരു മോഹം, അതിൻ്റെ മേളിൽ എന്തുവാ ഒന്ന് കാണാനൊരു മോഹം. അപ്പോൾ ജസ്റ്റ് ഞാൻ പോയെന്ന് കണ്ടിട്ട് വരാം. ഗൈസ് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഇടിമിന്നലേൽക്കാൻ സാധ്യത. ഇടിമിന്നലുള്ള സമയങ്ങളിൽ ആരും മുകൾ ഭാഗങ്ങളിൽ നിൽക്കാൻ പാടില്ല. നിന്നാൽ അണയും. അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ടോപ്പെത്തി കോഴ്സ്, നമ്മളങ്ങനെ ടോപ്പിലെത്തി. യെസ്, വ്യൂ കണ്ട അമ്പോ സെറ്റ്. അടിപൊളി വ്യൂ ഗൈസ്. ഇതുണ്ട മോനെ, കിടിലം. ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. കണ്ട അടിപൊളി അടിപൊളി സെറ്റ്. ഇത്രയുള്ള മൊട്ടക്കുന്നിൻ്റെ വെള്ളവശം.
അങ്ങോട്ടും കൊണ്ടൊന്ന് പോയി നോക്കാം അവിടെ എന്താണ്. അങ്ങനെ നമ്മൾ കുന്നിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി ഗൈസ്. ഇതാണ് ഏറ്റവും ടോപ്പ്. ഓ എൻ്റെ പൊന്നെ, വ്യൂ, ഈ വ്യൂ കാണാനാണ് ഞാൻ ഈ കുന്ന് വലിഞ്ഞ് മേളിൽ കയറിയത്. കയറിയോണ്ട് എന്തുവാ, നിങ്ങളെ കാണിച്ചു തരാൻ പറ്റില്ല ഇത്രയും നല്ലൊരു വ്യൂ. എൻ്റെ തൊണ്ട അടഞ്ഞിരിക്കുക, അതാണ് ഇടയ്ക്ക് വെച്ച് മാക്രിയുടെ ശബ്ദം കയറി വന്നത്. ശ്വാസം മുട്ടുന്നേ, അയ്യോ. എന്നാലും കുഴപ്പമില്ല, അടിപൊളി വ്യൂ. ഇതേ ഒരു ചിത്രശലം എന്താ പോണ മുട്ടക്കുന്നിൻ്റെ വെളി കിടന്ന് പറക്കുക, ബ്ലാഡി ഫുൾ. ഇറങ്ങിപ്പോടാൻ പറയല്. അപ്പോൾ നമുക്കിനി താഴ്ത്തു പോവാം ഗൈസ്. താഴോട്ടിറങ്ങി പോകാൻ കേട്ടോ അതുകൊണ്ട് ചെരുപ്പ് ഇല്ല, കല്ല് പൊളിയല്ലേ എളിയാ. ഒരു രക്ഷയില്ലാത്ത വ്യൂ. ഇത്ര വെയിലുണ്ടെങ്കിൽ നമ്മൾ ചൂടറിയുന്നു, പക്ഷേ ക്ഷീണിക്കുന്നുണ്ട് നമ്മൾ. അമ്പോ അടിപൊളി വ്യൂ. ഈ വ്യൂ, ഈ അമ്പലം വല്ലാത്തൊരു ഫീൽ കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ. വൈകുന്നേരങ്ങളിൽ വന്നെങ്കിൽ കിടിക്കാനാണ്. അപ്പോൾ കഴിച്ച് ഞങ്ങൾ ഇനിയിപ്പോൾ താഴോട്ടിറങ്ങട്ടെ. അങ്ങനെ ഞാനിവിടുത്തെ കാഴ്ചകളും കണ്ടത് ഈ കരിങ്കല്ല് കൊണ്ടുണ്ടാക്കി ഇതിൻ്റെ അകത്ത് ആ കടയിൽ നിന്ന് ഒരു പഴംപൊരി ഒരു ചായ മേടിച്ച് കുടിച്ചിട്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുവാണ്. എന്താ പീസ് മൈൻഡെന്നറിയോ. ഇവിടെ ഇരുന്നാൽ നമ്മൾ ചിലപോലെ കവിതയൊക്കെ എഴുതി പോകും. അമ്മാതിരി മൂഡാണ് ഇവിടെ ഇരുന്ന് എഴുതിയപ്പോൾ. കണ്ട ആ വ്യൂ നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കുക. അടിപൊളി വ്യൂ ആണ്. ഞാൻ തൊട്ടുമുമ്പ് കാണിച്ചായിരുന്നു. വല്ലാത്തൊരു പീസായിട്ട് ഇങ്ങനെ ഇവിടെ ഇരുന്ന് ധ്യാനിക്കാനൊക്കെ അടിപൊളിയായിരുന്നു. വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരുന്ന് ധ്യാനിച്ചാലും ചിലപ്പോൾ മൈൻഡൊക്കെ നല്ല കാമാവും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് നേരെ ഇറങ്ങി പരുത്തുംപാറയിലോട്ടാണ് പോകാൻ പോണത്. അപ്പോൾ ഇവിടെ നിന്ന് പയ്യെ ഇറങ്ങുവാണ്. എല്ലാവരും ഇവിടെ നിന്ന് ജ്യൂസൊക്കെ കുടിക്കുന്നു. ഇനി ഇവിടെ നിന്ന് ഇറങ്ങി നേരെ പരുത്തുംപാറയിലോട്ട് പോയിട്ട് പോണ വഴിക്കുള്ള വിശേഷങ്ങളും അവിടെ ചെന്നിട്ടുള്ളത് കാണിച്ചു തരാം. ചലോ പരുത്തുംപാറ. അങ്ങനെ ഗൈസ്, നമ്മുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷനായ പരുന്തുംപാറയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. പരുന്തുംപാറ നല്ല വെയിലാണ്. ഇവിടെ വെയിലാണെങ്കിലും സീനില്ല, നല്ല തണുപ്പുണ്ട്. അങ്ങനെ പരുന്തുംപാറയിൽ കൂടെ എല്ലാവരുമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നടക്കാൻ ഒരുപാടുണ്ട്. നടന്ന് അടപ്പളവെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ രാവിലെ വന്നപ്പോൾ തൊട്ട് എന്നെ ഇട്ട് കുത്തുവായി. ഇങ്ങനെയുള്ള നല്ല നല്ല ഡ്രസ്സുകളിൽ എന്നെ കാണാൻ പറ്റൂലെന്നും പറഞ്ഞു. ഇതുണ്ട് അത്യാവശ്യം നീറ്റ് ഡ്രസ്സെന്നും പറഞ്ഞ് രാവിലെ തൊട്ട് എന്നെ ഇട്ട് കുത്തുകയാണ്. വേറെ ഒന്നുമല്ല, അവളും അളിയനും കൂടെ മേടിച്ചു തന്ന ഡ്രസ്സായതുകൊണ്ടാണ് രാവിലെ തൊട്ട് എന്നെ ഇട്ട് കുത്തുന്നത്. ഡ്രസ്സ് കൊള്ളാലോ പൊളിയെ. എനിക്ക് ഇട്ടിട്ട് എങ്ങനെയുണ്ട്? നിങ്ങൾ പറയൂ. ജൂനിയർ കാർത്തിക് സൂര്യ. താങ്ക് യു. അപ്പോൾ താണ്ടെ നമ്മുടെ കൂടെ വന്ന ടീമുകളെല്ലാം അവിടെ ഉണ്ട്. നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അമ്മയൊക്കെ കുടയും പിടിച്ചോണ്ട് നടക്കുവാണ്. മേളിലൊരു വ്യൂ ഉണ്ട്. നമുക്കപ്പോൾ ആ വ്യൂ പോയി കാണാം. പയ്യെ നടക്കാം. ബാ, ഈ വ്യൂ നിങ്ങൾ കണ്ടോ? ഇല്ല നോക്കിയതാണ്. സ്ട്രോങ് ആണ്. നമുക്ക് പറയുന്നത് അച്ഛൻ പോയി. ആരും പോകരുത്. കവറ് കണ്ട കാറ്റടിച്ച് നിൽക്കുന്നുണ്ടോ? പേടിക്കാൻ ചോദിച്ചാ മലയുടെ താഴെ മൂപ്പങ്ങാണ് രക്ഷിക്കാൻ. പിന്നെ മൂപ്പം കൈ പഠിച്ചിരിക്കുന്നു. മൂപ്പം ഹാപ്പി ആയിട്ട് ഇരിക്കും അവിടെ. അച്ഛാ എങ്ങനെയുണ്ട്? പോട്ടെ. എങ്ങനെയുണ്ട്? പവറല്ലേ മാമ? രണ്ടുപേരും പവർ. അമ്മ ആൻറ്റി എങ്ങനെയുണ്ട്? സൂപ്പർ. ടൂർ കോർഡിനേഷൻ എങ്ങനെയുണ്ട്? കൊട്ടപ്പുറ വെയിലത്ത് നിങ്ങളിതിന് അതാണ് നിങ്ങളിതിനെ സ്മരിക്കേണ്ടത് നിമേഷനെയാണ്. അവനാണ് ഈ വഴിയെങ്കിൽ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തന്നത്. ഇതിനുള്ള വഴി ഒരുക്കിയത് ഞാനാണ്.
എനിക്കാണ് ആദ്യമേ താങ്ക്സ് അതാണ് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നിമേഷ്. എന്തായാലും സൂപ്പർ പവറാണ്. പവർ. അപ്പൊ നമുക്ക് മേലോട്ട് പോവാം, അവിടെ പോയി കണ്ടിട്ട് വരാം. ബാ ഇതുണ്ടോ, ഇവിടെയൊക്കെ വീണ് കഴിഞ്ഞാൽ തീർന്നു. ഇത് സേഫ് അല്ല ഗൈസ്, ഇത് സേഫ് അല്ല ഗൈസ്. ഇത് കണ്ടോ, ഇത് സേഫ് അല്ല. ചാരിക്കഴിഞ്ഞാൽ മിക്കവാറും കുഴി പോണ എല്ലാ ലക്ഷണവും ഞാൻ കാണുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മളിപ്പോൾ ഉള്ള സ്ഥലം പരുന്തുംപാറയാണ്. പരുന്തുംപാറ ഇവിടെ നമ്മൾ കുറച്ചേരെ വന്നിട്ട് ഈ നല്ല വെയിലത്ത് വന്നിട്ട് ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഓവർ തണുപ്പല്ല, എന്നാലും നല്ല തണുപ്പുണ്ട്. ഞങ്ങളിവിടെ എല്ലാവരും ഇട്ടിരുന്ന് വൈബ് അടിച്ചുകൊണ്ട് ഈ ഷെഡിലിരിക്കുമായിരുന്നു. അവിടെ ഇരിപ്പുണ്ട് ബാക്കി ആൾക്കാർ. അച്ഛനും മാമനും കൂടെ കാർ എടുക്കാൻ പോയി. അപ്പം നമുക്ക് ഇവരെടുത്ത് ചോദിക്കാം, ഇവിടെ വന്നിട്ട് എങ്ങനെ ഉണ്ടെന്നും എല്ലാം നമുക്ക് ചോദിക്കാം. കമോൺ ചലോ ഹലോ ആവച്ചി ചലോ. സബ്സ്ക്രൈബേഴ്സിന് പഠിച്ച് പറയണമെന്ന് പറയത്തേ ഇല്ല. ബാ മതി മതി മതി. എങ്ങനെയുണ്ടോ മസാല? അടിപൊളി സ്ഥലം. അത്രക്കൊന്നും വേണ്ട. പറ എങ്ങനെയുണ്ട്? അടിപൊളി സ്ഥലം. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ സംശയം ചോദിക്കട്ടെ, നമ്മുടെ ഉളിയനാടാണോ ഇതാണോ നല്ലത്? ദുബായ് ആണോ ഇതാണോ നല്ലത്? പറയാമോ ദുബായ് ആണോ ഇതാണോ? ഓ നിങ്ങളൊക്കെ കാശുള്ളവരുടെ. അടിപൊളി സ്ഥലമല്ലേ, ഇഷ്ടപ്പെട്ടില്ലേ? ബോറൊന്നുമില്ലല്ലേ? ഇനി നിങ്ങളെല്ലാം നമ്മുടെ ടീം സെഡോൺ ടൂർ കോർഡിനേറ്ററിനെ പറ്റി 2 വാക്ക് നിങ്ങളെല്ലാം പറയേണ്ടതാണ്. എന്താടി അങ്ങനെ ഒരു ടോക്ക്? ക്യാമറമാൻ വിളിക്കുന്നു. ഇതിൽ നമ്മൾ ആരെയാണ് സ്മരിക്കേണ്ടത്? നിമേഷ നീ തീർന്നളിയാ, നീ തീർന്നു. അപ്പൊ ഗൈസ് നമ്മളിതാ ഇപ്പൊ ഇവിടെ നിന്ന് നേരെ ഇറങ്ങാൻ പോവാണ്. അച്ഛനും അവനോട് കാർ എടുക്കാൻ പോയതാ. രണ്ടും കൂടെ ഞങ്ങൾ ഇപ്പോൾ ഒരാന്ന് പറഞ്ഞിട്ട് മുഴുവൻ രണ്ടും കൂടെ മൊട്ടക്കുന്നിന്റെ വെളി നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ രണ്ടുപേരോട് ഒരുമിച്ച് പഠിച്ചതാ, രണ്ടുപേരോട് ഓർമ്മകൾ അയവിറക്കാൻ പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഗൈസ് ഞാൻ പറഞ്ഞത് നമ്മളിപ്പോൾ ഉള്ള സ്ഥലം പരുന്തുംപാറയാണ്. നമ്മളിനി ഇവിടെ നിന്ന് നേരെ പോകാൻ പോണ സ്ഥലം എന്ന് പറയുന്നത് വാഗമണിലോട്ടാണ് പോണത്. മിക്കവാറും ഞങ്ങൾ വാഗമണിലായിരിക്കും സ്റ്റേ ചെയ്യുന്നത്. അവിടെ റൂം എടുത്ത് അവിടെ സ്റ്റേ അടിച്ചിട്ട് വാഗമൺ ഫുള്ളൊന്ന് കറങ്ങിയിട്ട് നാളെയാണ് ബാക്കി സ്ഥലങ്ങൾ കാണാൻ ഇറങ്ങുന്നത്. മിക്കവാറും നാളെയും മറ്റന്നാളും കൂടെ ഞങ്ങളിവിടെ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗൈസ് നമുക്കിനി നേരെ വാഗമണിലോട്ട് പോവാം. ചലോ വാഗമൺ. അങ്ങനെ ദാണ്ടേ പരുന്തുംപാറയിൽ നിന്ന് ഓഫ് ടു വാഗമൺ വന്ന വഴിക്ക് ഞങ്ങൾ ദാണ്ടേ ഒരു പറമ്പിൽ വണ്ടി കയറ്റി പാർക്ക് ചെയ്ത് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. ബാക്കിൽ കാണുന്ന ഏതോ പഴയ ഒരു വീടാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? പഴയ ഒരു വീടാണ്, നല്ല വൈബുണ്ട് കേട്ടോ വീട് കാണാൻ. ഇപ്പം അത് ആരും ഇല്ലെന്ന് തോന്നുന്നു, ഫുള്ള് പൊളിഞ്ഞ് കിടക്കിയ വീട്. പ്രേത സിനിമയൊക്കെ എടുക്കാൻ പറ്റിയൊരു വൈബുണ്ട്. ഒരു ദുരൂഹത നിറഞ്ഞ ബംഗ്ലാവ് എന്നൊക്കെ പറയുന്നതൊക്കെ ഉണ്ട്. കണ്ട ഞാൻ ഒന്ന് കഴിച്ച ബംഗ്ലാവ് പ്രേത സിനിമയൊക്കെ എടുക്കാൻ പറ്റിയ വൈബാണ്. കണ്ട അങ്ങനെ ഞങ്ങൾ കണ്ട ഇപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തി. അമ്മ ഉച്ചക്കത്തെ ഫുഡ് എന്തുവാ അമ്മ? കഞ്ഞി സാമ്പാർ. ഇങ്ങനെ കഴിച്ചാണ്ട് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ചിക്കൻ കറി, ക്യാബേജ് തോരൻ. അവിടെ ചക്ക ഐറ്റംസൊക്കെ വേറെ ഉണ്ട്, പക്ഷെ ഞങ്ങൾക്കതൊന്നും വേണ്ട. അളിയന്തൊക്കെ എടുത്തളിയാ ചിക്കനും ക്യാബേജ് പറഞ്ഞു, നീയാ ചിക്കനും ക്യാബേജ് പറഞ്ഞു. അപ്പം നമ്മൾ 3 പേരും കൂടെ നമ്മളെ സ്ഥിരം മോര ഒഴിച്ചാ സ്ഥിരം ടേബിളായ കാറിൻ്റെ ബോണറ്റിൽ കൊണ്ടുവച്ചിരുന്ന് കഴിക്കാൻ പോകണം. അപ്പോൾ കേസ് ഞങ്ങളിതൊന്ന് തീർത്തിട്ട് വരട്ടെ. ഇതാ വരുന്ന ചിക്കൻ ക്യാബേജ് തോരൻ ചോറും പിന്നെ ഞങ്ങൾ അല്ലേ കഴിച്ചിട്ട് വരാം. ഞങ്ങൾ താണ്ട് ഇവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചെന്നാൽ അതിൻ്റെ അകത്തോട്ട് ഞങ്ങളൊന്ന് കയറാൻ പോവുകയാണ്. എൻ്റെ ഇത് പഴയ ഏതോ എസ്റ്റേറ്റ് ബംഗ്ലാവാണ്, കണ്ടാൽ തന്നെ പേടിയാവും കേട്ടോ. എൻ്റെ പൊന്നി പ്രേത സെറ്റപ്പ് കണ്ട. അകമൊക്കെ കണ്ട. നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്ന താഴ്വരയിലൂടെ കൗതുകം. എന്തൊരു കൗതുകം ഇതിൻ്റെ അകത്ത് നിഗൂഢതകളുണ്ട്. എനിക്കറിയില്ല. റിച്ചാർഡ് സായിപ്പ് ഭരിച്ചു വാഴ്ന്നിരുന്ന എസ്റ്റേറ്റ് ബംഗ്ലാവാണ്. പുള്ളിയുടെ ഭാര്യ തലക്കടിച്ച് വന്നപ്പോൾ ഇതിൻ്റെ അകത്തൊന്ന് കുഴിച്ചിട്ടേക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും കഥ കാണും ഇതിൻ്റെ പുറകെ. ഇതിൻ്റെ അകത്തൊന്നുമില്ല ഗൈസ്. പ്രേതങ്ങളെ ഇറങ്ങി വാ, ചിലപ്പോൾ രാത്രി ആയിരിക്കും ഇവരൊക്കെ ഇറങ്ങുന്നല്ലേ.
നമ്മൾ കൂടെ ഉള്ളിനാട്ടോട്ട് വരുന്ന 12-12:30 പ്രേതങ്ങൾ ഇറങ്ങുന്ന സമയമല്ലേ അല്ലേ? പ്രേതമെങ്കിൽ പ്രേതം. പിന്നെയും ഗൈസ് പ്രേത ബംഗ്ലാവും കണ്ടിറങ്ങി. പ്രേത ബംഗ്ലാവ് എന്നൊക്കെ ഞാൻ വേറെ തള്ളി വിടുന്ന കേട്ടോ. ഇവിടെ പ്രേതമൊന്നുമില്ലെങ്കിലും നാട്ടുകാരെന്നെ കൊല്ലുകയൊന്നും ചെയ്യല്ലേ. ഞാൻ തള്ളി വിടുന്ന ചെറിയ കാര്യങ്ങളാണ് പ്രേത ബംഗ്ലാവ് എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ അതും കണ്ടിറങ്ങി. പിന്നെ ഞാൻ പറയണത് ഞങ്ങൾ ഇനിയും വാഗമണിലോട്ട് പോവുക നേരത്തെ പറഞ്ഞ്. അപ്പോൾ ഗൈസ് ഞങ്ങൾ അങ്ങോട്ട് തെറിക്കട്ടെ, വാഗമണിലോട്ട് തെറിക്കട്ടെ. അങ്ങനെ ഗൈസ് ഞങ്ങൾ കണ്ട് ഒരുപാട് നേരത്തെ തപ്പലിന് ശേഷം സ്വിമ്മിംഗ് പൂളുള്ള റിസോർട്ടൊക്കെ എല്ലാം ഫുള്ളാണ്. ഇവിടെ നിന്നെന്തോ മറ്റേ നമ്മുടെ വിഷുവിൻ്റെ ഹോളിഡേയ്സ് ആയതുകൊണ്ട് നല്ല തിരക്ക്. ഒരിടത്ത് റൂമിൽ ഒരു 7-8 അടുത്ത് കയറി ഇറങ്ങി റിസോർട്ടുകളിൽ ഒരിടത്ത് റൂമില്ല. അവസാനം ഞങ്ങൾ അതിൻ്റെ ഒരു ഹോം സ്റ്റേയിൽ വന്നിട്ടുണ്ട്. ഇതാണ് ആ ഹോം സ്റ്റേ, ചിങ്കീസ് ഹോം സ്റ്റേ. ഇതാണ് സംഭവം. കണ്ട നമ്മുടെ ചെറുക്കൻ അതുപോലെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഞാൻ റൂം കാണിച്ചാൽ റൂം അത്യാവശ്യം കൊള്ള ഒരു ഫ്ലാറ്റ് പോലത്തെ. എൻ്റെ അകത്തൊരു 4 ബെഡ്റൂമും പിന്നെ 4 ബെഡ്റൂം, ഒരു ഹാൾ, അതിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ്. പിന്നെ അതിൻ്റെ ടെറസിൻ്റെ മേളിൽ അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. നമുക്ക് റൂമിലോട്ട് പോകാം. ഇതാണ് റൂം. ഒരു റൂം, ഇത് 2ാമത്തെ റൂം, ഇത് 3ാമത്തെ റൂം, ഇതാണ് എൻ്റെ റൂം 4ാമത്തെ റൂം. കണ്ട ഇതിലും 3 റൂം അറ്റാച്ച്ഡ് ആണ്, ഒരു റൂം അറ്റാച്ച്ഡ് അല്ല. ദിസ് ഈസ് മൈ റൂം. അയ്യോ അമ്മ, നല്ല സ്പ്രിങ് മാട്രസ് കേട്ടോ, കുലുങ്ങ് നീളുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് കുളിച്ച് റെഡിയായിട്ട് പുറത്തോട്ട് പോകാനുള്ള പ്ലാനിലാണ്. ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വരാം. അങ്ങനെ നമ്മൾ റൂമിൽ നിന്നൊക്കെ റെഡിയായി പുറത്തിറങ്ങി. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇവിടെ പൈൻ വാലിയിലാണ്. വാഗമണിലുള്ള അങ്ങോട്ടുള്ള നടക്കുന്ന വഴിയാണിത്. അപ്പോൾ നമുക്കിനി കുറച്ച് പൈൻ വാലിയിലെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ ചലോ പൈൻ വാലി. അങ്ങനെ ഞങ്ങൾ കണ്ട് പൈൻ ഫോറസ്റ്റിലോട്ട് ഇറങ്ങി. ഈ ഘോരമായ വനത്തിലാണ് പൈൻ ഫോറസ്റ്റ്. എന്താ പൈൻ വാലി, പൈൻ നിറഞ്ഞ താഴ്വര. ഞാൻ ഇപ്പോഴും അമ്മ എടുത്ത് പറയുന്നുണ്ട് പെടച്ചടിച്ച് വീണാൽ ഞാൻ നോക്കൂലേ. നിങ്ങൾക്ക് പിണ്ണതയിലും ഇട്ടെന്ന് വീട്ടിലിരിക്കാനൊന്നും എനിക്ക് വയ്യ. ഇവിടെ ഇതൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നോക്കട്ടെ, ഇവിടുത്തെ കിളികൾ ഉണ്ടെന്നാ പറയുന്നത്. കിങ് ഫിഷർ, ഡക്ക്, വേഴാമ്പല്. ഒരു വിഷുക്ക് കണി കാണാൻ പോയേക്കല്ലേ. ഇവിടെ ഒരു കടുവയുടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ കടുവ ഉണ്ടായില്ലെന്ന് അറിയത്തില്ല. ഞാൻ ആ ബോർഡ് അടുത്ത് നിന്ന് വായിച്ചിട്ട് എൻ്റെ കൂടെ വായിച്ചടിക്കും. ഇത് കണ്ട കടുവയുടെ പടം. ഇവിടെ കടുവയെ പറ്റി എഴുതി വെച്ചേക്കെ. കടുവ നമ്മുടെ എന്തൊക്കെയാണെന്ന്, കടുവ വലിയ സംഭവമാണെന്ന്, കടുവ വലിയ മറ്റേതാന്നൊക്കെ എഴുതി വെച്ചേക്കാണ്. കണ്ട എന്താന്നൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെ മുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യത്തിൽ തീരുമാനവും. കോട്ടയം ഫോറസ്റ്റ് ഡിവിഷൻ, കോട്ടയമാണല്ലേ, എരുമേലി. അപ്പോൾ ഗൈസ് ഇതാണ്, ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് കടുവയുടെ ബോർഡ്. അതായത് കടുവ വലിയ സംഭവം എന്നൊക്കെ എഴുതി വെച്ചൊക്കെയാണ്. ഈ പൈൻ ഫോറസ്റ്റ് വേറെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. പൈൻ മരങ്ങൾ കൊണ്ട് നിറഞ്ഞൊരു വലിയ കാട്. ഇതിൻ്റെ അകത്ത് തന്നെ
നിങ്ങൾക്ക് ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല. നമ്മുടെ മഴ പെയ്യുന്ന കണക്കത്തൊരു ശബ്ദം കേൾക്കാം. സംഭവം അത് മഴയല്ല, കാറ്റടിക്കുന്നതാണ് പൈൻ മരങ്ങൾ. കറക്റ്റ് നമ്മുടെ മഴ ഇരച്ചു വരുന്ന സെയിം ശബ്ദമാണ്. പക്ഷേ അത് മഴയല്ല. നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. നൈസ് വ്യൂ ആണ്. മഴയാണെന്നും പറഞ്ഞ് ഞാനും ഉള്ളതിനും കൂടെ ഓടാൻ പോയതാണ്. പക്ഷേ ഓടേണ്ടി വന്നില്ല. ഒരു ചേച്ചി പറഞ്ഞു തന്നത് കാറ്റടിക്കുന്ന ശബ്ദമാണെന്ന്. സംഭവം കൊള്ളാം, നൈസ് വ്യൂ ആണ്. ഇങ്ങനെ കാറ്റിങ്ങനെ അടിച്ച് വരുന്ന ശബ്ദമുണ്ടല്ലോ. പ്രത്യേകം ഇതിനകത്ത് നിൽക്കാൻ തന്നെ പ്രത്യേക ഒരു മൂടാണ്. ഒരു ചെറിയ ഇരുട്ട്, കാടിൻ്റെ ഒരു ഫീല്, മൊത്തത്തിൽ നൈസ് വൈബാണ് ഇവിടെ. അപ്പോൾ നമ്മളിവിടെ ചെറുതായിട്ടെല്ലാം ഒന്ന് കറങ്ങി കണ്ട് നമ്മളപ്പോൾ ഇനി പുറത്തോട്ട് പോകാൻ പോകുന്നു. പുറത്തോട്ട് പോയിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. വാ. ഓ ഗൈസ്, അങ്ങനെ ഇന്നത്തെ കറക്കങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും തിരിച്ചായിട്ട് റൂമിൽ വന്നിട്ടുണ്ട്. അച്ഛൻ താ നിൽക്കുന്ന, അമ്മ താണ്ടെ, അളിയൻ, വാവച്ചി എല്ലാവരും അണഞ്ഞാടേ. നിങ്ങളെല്ലാവരും അച്ഛ അണഞ്ഞ? അച്ഛ അണഞ്ഞ? നാളെ നമുക്ക് പൊളിക്കണ്ടേ അച്ഛ? അതാണ്. നാളെ ഇപ്പൊ എങ്ങനെ പരിപാടി? നാളത്തെ കഴിഞ്ഞിട്ട് മറ്റൊന്ന് ഇവിടെ അച്ഛനും ഒരു പരിപാടി ഉണ്ടല്ലേ അച്ഛാ നാട്ടിൽ ചെന്നിട്ട്? ഗൈസ്, എവര് 37 വർഷത്തിന് ശേഷം ഇവർ 10ാം ക്ലാസ്സിൽ പഠിച്ചവരെല്ലാരും കൂടെ ഒന്നിക്കുന്നുണ്ട് അല്ലേ മാമ? മറ്റൊന്ന് 37 വർഷത്തെ കാത്തിരിപ്പ് അല്ലേ? ഭയങ്കര ഒരു ഞൊക്ലാച്ചേരി. അങ്ങനെ ഗൈസ്, അവർ 37 വർഷത്തിന് ശേഷം ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒന്നുചേരുകയാണ്. അതായത് 2 ദിവസം കഴിയുമ്പോൾ നമ്മളിവിടെ നിന്ന് അവിടെ ചെന്നതിൻ്റെ പിറ്റേ ദിവസമായിരിക്കും ആ പരിപാടി. ചിലപ്പം ഞാനും പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഫ്രീ ആണെങ്കിൽ ചിലപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഞാൻ വ്ളോഗ് എടുക്കാം. കാര്യം അത് നല്ല സംഭവമല്ലേ, 37 വർഷത്തിന് ശേഷം അവർ നേരിട്ട് കാണും എല്ലാവരും കൂടെ. പിന്നെ ഇന്നത്തെ ദിവസത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. ഫുള്ള് കറങ്ങി കണ്ട്. പക്ഷേ ഇടുക്കിയുടെ മൊത്തം ഒന്നും കണ്ടില്ല. നിങ്ങൾ കണക്കാം 3 സ്ഥലങ്ങളിൽ പോയി കറങ്ങി കണ്ട്, പൈൻ വാലി അവിടെ എല്ലാം പോയി ജസ്റ്റ് എല്ലാം കറങ്ങി വീട്ടിൽ വന്ന് ഇപ്പോൾ ഇങ്ങനെ റൂമിൻ്റെ അവിടെ ബാൽക്കണി കൂടെ ഞാൻ ഇങ്ങനെ നടന്ന് ഔട്ടർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്തുവാ, പ്രത്യേകിച്ച് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. നല്ല വൈബായിരുന്നു അന്നത്തെ ദിവസം. അപ്പം ഇനിയും ഇതുപോലൊരു കിടിലൻ വ്ളോഗുമായിട്ട് ഞാൻ നിങ്ങളെ തൊട്ട് വരുന്നതായിരിക്കും. ഇറ്റ്സ് മീ കിരൺ ഫ്രം സെറ്റ് വ്ളോഗ്സ്. ടാറ്റ, ബൈ ബൈ, സി യു. ഇനിയൊരു മറ്റൊരു വീഡിയോയിൽ കാണാം.